അമ്മോ അമ്മോ, ഇവിടെ കയറി വരൂ കുട്ടിയെ. അവിടെ അമ്പലത്തിലേക്ക് ഇറങ്ങാൻ ധൃതി കൂട്ടണ്ട്. ഇനിയും ഇരട്ടിയ ആ ഇടവഴി കൂടെ ഒറ്റയ്ക്ക് ഞാൻ വിടില്ല കേട്ടോ, അമ്മമ്മ മുകളിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഇളം ക്രീം കളർ ബ്ലൗസും വെള്ളമുണ്ടും അതിലേറെ തിളങ്ങുന്ന സ്വർണ്ണ നിറമുള്ള തലമുടിയും. എൻ്റെ കുഞ്ചി എന്ത് സുന്ദരിയാ! അത് മുഴുമിപ്പിക്കാൻ അമ്മമ്മ സമ്മതിക്കില്ല. കുസൃതിത്തരം പറയാതെ കയറി വരും അമ്മോ. പുഴയിൽ നിന്ന് കയറുമ്പോൾ തല തോർത്തി എന്ന് വരുത്തും. പടികൾ കയറി മുകളിലെത്തിയാൽ അമ്മമ്മയുടെ വക വീണ്ടും തലതോർത്തലുണ്ടാവും. അപ്പോഴൊക്കെ ഞാൻ അമ്മമ്മയെ കെട്ടിപ്പിടിക്കും. തല താഴ്ത്തി പിടിക്കുമോ, എനിക്ക് എത്തണില്ല. 2 നേരം തല നനയ്ക്കണത് എന്തിനാ ഈ കുട്ടി? അമ്മോ വരണുണ്ടോ? സരോജിനിയമ്മ ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ചിന്നിയെടുത്തിയുടെ ആ വിളിയോടെ ഞാൻ ഓടി ഉമ്മറത്തിരിക്കണ അമ്മാവൻ്റെ ടോർച്ചും എടുത്ത് മതിൽ കടന്നിട്ടുണ്ടാവും. ചിന്നിയെടുത്തിയുടെയും സരോജിനിയമ്മയുടെയും വർത്തമാനം കേട്ട് ഒരു വലിയ നേർരേഖ പോലെ തോന്നിക്കുന്ന ആ ഇടവഴിയുടെ ഇങ്ങേ അറ്റത്തു നിന്നും അങ്ങേ അറ്റത്തുള്ള അമ്പലത്തിലേക്ക്. ആ സന്ധ്യകൾക്ക് അസ്തമന സൂര്യനെ കാണാൻ അതിസുന്ദരിയായി ഒരുങ്ങി നിൽക്കുന്ന പുഴയുടെ നിറമാണ്. പുഴയിൽ നിന്നും കാലിൽ പറ്റിയ ആ നടത്തം മുഴുവൻ ചെരുപ്പിൽ തടയുന്ന മണൽ തരിയുടെ നനവാണ്. ചിലപ്പോഴൊക്കെ ആ നടത്തത്തിൽ പവർക്കട്ടിൻ്റെ ഇരുട്ടിൽ ഇടവഴിയുടെ ഇങ്ങേ അറ്റത്ത് പടിപ്പുരയിൽ തെളിയുന്ന കൽവിളക്കിൻ്റെ പ്രകാശമാണ്. തിരിച്ചെത്തുമ്പോൾ അമ്മമ്മ വായിൽ തരുന്ന വെളിച്ചെണ്ണ കൂട്ടിക്കുഴച്ച കടുമാങ്ങയുടെ വെള്ളം ചുവപ്പ് നിറം നൽകിയ ചോറുരുളയുടെ രുചിയാണ്. ചിന്നിയെടുത്തി ചൊല്ലി പഠിപ്പിക്കാറുള്ള ശ്ലോകങ്ങളുടെ ഈണമാണ്. തോർത്തുമുണ്ട് മേലിൽ ചുറ്റി ഉമ്മറത്തിരിക്കുന്ന അമ്മാവൻ്റെ സോപ്പിൻ്റെ മണമാണ്. എൻ്റെ ഇന്നിൻ്റെ നഷ്ടങ്ങളാണ്.